കുറച്ച് വർഷങ്ങളായിട്ട് കൃത്യമായി പറഞ്ഞാൽ 2018 മുതൽ തോരാതെയുള്ള മഴ കാണുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പ്രളയത്തിൻ്റെ ഒരു ഓർമ്മയാണ് കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളത് അനുഭവിച്ചു. ഈ സാഹചര്യങ്ങളിലൊക്കെ ആശ്വാസകരമായോ ആശങ്കാജനകമായോ വിവരങ്ങൾ ലഭിക്കുന്നത് വാട്സാപ്പ് വഴിയോ അല്ലെങ്കിൽ ടെലിവിഷനിൽ നിന്നോ മാത്രമാണ്. എന്നാൽ ആധികാരികമായിട്ട് വളരെ ലളിതമായിട്ട് ഏതൊരു സാധാരണക്കാരനും ഇതിനെക്കുറിച്ച് വിവരങ്ങൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭ്യമാണ്. ഈ സൈറ്റിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ 2018-ലും ഇപ്പോഴും മഴയുടെ ഒരു ഗതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഈ സൈറ്റിൽ നമുക്ക് മൊബൈലിൽ നിന്നോ കമ്പ്യൂട്ടറിൽ നിന്നോ കയറിക്കഴിഞ്ഞാൽ IMDയുടെ പല ഡേറ്റകൾ ലഭ്യമാണ്. അതിൽ DBZ Max എന്ന പാരാമീറ്റർ നോക്കിയാൽ തന്നെ മഴയുടെ ഒരു ഗതിയെക്കുറിച്ചുള്ള ബേസിക് ഐഡിയ നമുക്ക് ലഭിക്കും. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഗൂഗിളിൽ നമുക്ക് IMD കൊച്ചി റഡാർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് സൈറ്റ്. ഇതിൽ ഒരുപാട് പിക്ചേഴ്സ് നമുക്ക് കാണാം. ഇതിൽ ആദ്യത്തെ പിക്ചറാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്ത് സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്റ്റ് കാണാൻ പറ്റും. മാക്സ് DBZ ആണ്. അതിൻ്റെ ഡേറ്റ് 19-ാം തീയതിയാണ്. സമയം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ജില്ല തിരിച്ച് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത് ട്രിവാൻഡ്രം, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ഡാർക്ക് ബ്ലൂ കളറിൽ കാണുന്നതാണ് മഴയുടെ ഒരു സാന്നിധ്യം കാണിക്കുന്നതാണ്. അത് അതിൻ്റെ ഒരു കാഠിന്യം കാണിക്കുന്നതാണ്. 19-ാം തീയതി പകല് നമുക്കെല്ലാം അറിയാം കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല പകല്. ഇത് 17-ാം തീയതി എടുത്തിട്ടുള്ളൊരു സ്ക്രീൻഷോട്ടാണ്. ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ മഴയുടെ കാഠിന്യം കാണാനായിട്ട് സാധിക്കും. ഇവിടെ അന്ന് നമുക്കറിയാം 17-ാം തീയതി തെക്കോട്ട് മഴ കുറച്ച് കുറവായിരുന്നു. ട്രിവാൻഡ്രമൊക്കെ അധികവും തൃശ്ശൂർ, ചാലക്കുടി, മൂവാറ്റുപുഴ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളിലേക്കായിരുന്നു കൂടുതലും മഴ നമ്മൾ കണ്ടത്. ഇത് 17-ാം തീയതി മോർണിംഗ് എടുത്തിട്ടുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് മഴ കുറച്ചുകൂടെ അന്ന് തൃശ്ശൂരൊക്കെ നല്ല മഴ പെയ്തൊരു ദിവസമാണ്. തൃശ്ശൂർ, ഒറ്റപ്പാലം ഭാഗത്തേക്ക് മധ്യ കേരളത്തിൽ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂവാറ്റുപുഴ, പത്തനംതിട്ട, അടൂർ, കോട്ടയം ആ ഭാഗത്താണ് കൂടുതലും മഴ എന്ന് നമ്മൾ കണ്ടത്. ഇത് 21-ാം തീയതിയിലെ ഒരു സ്ക്രീൻഷോട്ടാണ്. അന്ന് നമ്മൾ പേപ്പറിലൊക്കെ ന്യൂസിൽ കണ്ടിരുന്നു അന്ന് ശക്തമായ മഴ പെയ്യുമെന്ന്. എന്നാൽ പകല് ശക്തമായ മഴ ഉണ്ടായിരുന്നില്ല. രാത്രി നല്ല മഴയായിരുന്നു. ഇത് ഏകദേശം 12 മണിക്ക് ശേഷമുള്ളൊരു പിക്ചറാണ്. ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഡാർക്ക് കളറിൽ നമുക്ക് കാണുന്നതെല്ലാം ശക്തമായ മഴയെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ നമുക്ക് കൊല്ലത്തുനിന്ന് അങ്ങോട്ട് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ ആ ഭാഗത്തേക്കൊക്കെ നല്ല മഴ പെയ്തത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇടുക്കി, ഉടുമ്പൻചോല ആ ഭാഗത്ത് കൂടുതൽ, മൂവാറ്റുപുഴ ആ ഭാഗത്തൊക്കെ, നെല്ലിയാമ്പതിയുടെ അടുത്തൊക്കെ കൂടുതൽ മഴ പെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഡാർക്ക് കളർ എവിടെയൊക്കെ കാണുന്നോ അവിടെയൊക്കെ ശക്തമായ മഴ ഉണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. IMD ട്രിവാൻഡ്രം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. mawsam.imd.govt. നമുക്ക് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴുമുള്ള മഴയുടെ ഏകദേശ ഒരു രൂപരേഖ ലഭ്യമാകും. നമുക്ക് ആ പിക്ചർ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു സൈഡിൽ ഡാർക്ക് ബ്ലൂ മുതൽ യെല്ലോ, ഓറഞ്ച്, റെഡ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അല്ല റെഡാണ് ഏറ്റവും കൂടുതൽ മഴയുടെ കാഠിന്യം വ്യക്തമാക്കുന്നത്. ഇവിടെ പല സ്ഥലങ്ങളിലും നമുക്കത് കാണാം. പത്തനംതിട്ടയിലും വാഗമണിലൊക്കെ ചെറിയ റെഡ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇതിനകത്ത് അവരുടെ ഒരു ഫ്ലാഷ് ന്യൂസ് നമുക്ക് കാണാൻ സാധിക്കും.
കറണ്ട് വെതർ കേരളത്തിൻ്റെ കാണാൻ സാധിക്കും. പിന്നെ ഡെയിലി വെതറിൻ്റെ സമ്മറി ഉണ്ട്, റെയിൻഫോൾ മാപ്പ് കാണാൻ സാധിക്കും. അങ്ങനെ മഴയുടെ കാഠിന്യത്തിൻ്റെ ഏകദേശം ഒരു ഐഡിയ നമുക്ക് ഈ സൈറ്റിൽ നിന്ന് ലഭ്യമാണ്. നമുക്കറിയാം കാലാവസ്ഥാ വകുപ്പിന് പോലും പലപ്പോഴും കൃത്യമായി പറയാൻ സാധിക്കാറില്ല. അതുപോലെ തന്നെ ഇത് നമുക്കൊരു ആശ്വാസം കാണുമ്പോൾ അത്രേ നമുക്കിതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു.